ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഗ്ലോറിയസ് ഡേ ഫോറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് എങ്ങനെ പെട്ടെന്ന് മുളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വീട്ടാവശ്യത്തിന് മേടിച്ച ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അതുമേ വീട്ടിലിരുന്ന് തന്നെ പയ്യെ ഒരു മുള വന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ബെസ്റ്റ് നമുക്ക് നടാനായിട്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനിയും കുറച്ചുകൂടി വേര് പിടിപ്പിക്കാനായിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുത്ത് ചകിരിച്ചോറിനകത്തുണ്ടെങ്കിൽ വെള്ളമൊക്കെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് പിടിക്കും കേട്ടോ. പിന്നെ നമുക്കിതിനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം രണ്ടെണ്ണത്തിനോട്. ഓക്കെ, ഈ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചകിരിച്ചോറ് ഇട്ട് മൂടി വയ്ക്കാം. ഈ ചകിരിച്ചോറിട്ട് മൂടി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് 1-2 ഇലയോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും നമുക്ക് അതിനകത്ത് എന്തെങ്കിലും നട്ടിട്ടുണ്ടെന്നും. തന്നെയല്ല നമ്മൾ നനയ്ക്കുമ്പോൾ വെള്ളവും കുത്തി വീഴത്തില്ല. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്നും കൊണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ചൂടൊക്കെ പറ്റി ഇരുന്ന് നമുക്ക് ഇതേപോലെ പയ്യെ ഇതിൻ്റെ മുകളിലൊന്ന് പയ്യെ നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ നമുക്ക് ഒരാഴ്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് 2 ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇതിൽ മുള പൊട്ടി വരും. ഇതേപോലെ ഞാൻ ചെയ്ത് വെച്ചിരുന്ന ഇതേപോലെ ഞാൻ നട്ടുപാവിയിരിക്കുന്ന ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഇതേപോലെ തന്നെ ചകിരിച്ചോറിട്ട് ഇത് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ അതിമേക്ക് നല്ല മുള വന്നു. ഇത് കണ്ടോ, ഇതിനൊക്കെ മുള വന്നിട്ടുണ്ട്. കണ്ടത് അത്യാവശ്യം വേരൊക്കെ ഇറങ്ങി വേറെ പുതിയ മുളയൊക്കെ പൊടിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും ചട്ടിയിലേക്ക് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഉരുളക്കിഴങ്ങാണ് ഇത് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിപ്പോൾ ഞാൻ എങ്ങനെയാണ് ചട്ടിയിലേക്ക് പാവാൻ പോണേന്ന് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇപ്പം നടാനായിട്ട് ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, ഇങ്ങനെ പലരും ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വേറൊരു ചട്ടി 4ആയിട്ട് ഇത് ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങ് നട്ട ചട്ടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇച്ചിരി മണ്ണൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതിനകത്ത് കിടക്കില്ല. അപ്പം നമ്മൾ ഈ ചട്ടിക്കകത്ത് വേറൊരു ചട്ടിക്കകത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. നമുക്ക് നേരിട്ട് നടാം, സൗകര്യമുള്ളവരിങ്ങനെ ചെയ്യുക. അപ്പോൾ വെള്ളം ഇറങ്ങി പോവുകയും ചെയ്യും, നമ്മുടെ കിഴങ്ങൊക്കെ ഈ സൈഡിലോട്ട് വന്ന് നിൽക്കുകയും ചെയ്യും. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ട് അങ്ങനെ ഞാനും ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ആയിക്കഴിയുമ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞാനത് എൻ്റെ മുളച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്കത് വീഡിയോയിലിട്ട് കാണിച്ചു തരാം അത് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പം നമുക്ക് ഈ മുളച്ച് വന്നിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് നടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കരിയില ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ വീട്ടിലെ എൻ്റെ മാവിൻ്റെ ഇതിനകത്തെ കരിയില തന്നെയാണ്. നമുക്ക് ഇതിനകത്തേക്ക് കരിയില പൊടിച്ചിട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ലയെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ കല്ലിയായിട്ടൊക്കെ നിൽക്കും. അതിനകത്തുള്ള കരിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ചെടികൾക്ക് എല്ലാത്തിനും വളരെ നല്ല ഇതാണ്. എല്ലാം അതിനകത്ത് കാൽഷ്യവും അതിനാവശ്യമുള്ള ഇതെല്ലാം കിട്ടുകയും ചെയ്യും. പിന്നെ അതിനകത്ത് നമ്മുടെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കത്തില്ല, അതെല്ലാം ഇങ്ങനെ ഊറിപ്പോവും. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ആയി വരുമ്പോഴത്തേക്കും അതിന് നല്ലൊരു കമ്പോസ്റ്റ് കിട്ടുകയും ചെയ്യും. അത് വളരുന്നതനുസരിച്ച് നല്ല കരിയില ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിറച്ചെടുത്താലും അത് മണ്ണിട്ട് കഴിയുമ്പോഴത്തേക്ക് അതങ്ങനെ അങ്ങ് ഒതുങ്ങുക. അങ്ങനെ നമുക്ക് പിച്ചിക്കീറി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ തള്ളി നിൽക്കും, അങ്ങനെ ഇതൊന്നും ചെയ്യാതെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് അതിട്ട് കൊടുക്കാം കേട്ടോ. ആ കമ്പോസ്റ്റ് പോലെ ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിൽ കൂടെ. ഇത് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന കമ്പോസ്റ്റാണ്. നമ്മൾ മണ്ണിടുമ്പോൾ തന്നെ നമ്മുടെ കരിയില താഴോട്ട് അങ്ങനെ ഒതുങ്ങി പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് 5 പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങളുടെ തന്നെ ഓരോ ഇതിട്ടിട്ട് കിച്ചൺ വേസ്റ്റും അതും ഇതൊക്കെ എടുത്ത് എനിക്ക് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ താറാവ് എനിക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ കടയിൽ നിന്ന് ഞാൻ ഈ
നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വരും. വെജിറ്റബിൾ വേസ്റ്റ് മേടിച്ചുകൊണ്ട് വരുമേ. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ അതുങ്ങൾ തിന്നാത്ത ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടി എൻ്റെ അടുത്ത് അധികം ഇല്ല, തന്നെ അത് തീരാറായി, എനിക്ക് മേടിച്ചിട്ട് വേണം. അപ്പോൾ വീണ്ടും ചെടി ചകിരിച്ചോറ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ഞാനിത് മൊത്തത്തിൽ ഇപ്പം ഞാൻ നടുവില്ല. ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ നിന്ന് ഒരു കത്തി എടുത്ത് ഞാനിതങ്ങ് മുറിക്കും. ഇവിടെ വേറൊരു മുള വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ആ മുളയെ നമുക്ക് സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ അവിടം വയ്ക്കാതെ അവിടം വിട്ടിട്ട് ബാക്കി ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിനെ നമുക്ക് വീണ്ടും മണ്ണിലേക്ക് വെക്കാം കേട്ടോ. എന്തായിട്ടുള്ള ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് എന്തോരം വേല വന്നേക്കണേ നോക്കിക്കോ, ഇഷ്ടം പോലെ മുളയും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് 2 എണ്ണം നട്ട് കൊടുക്കാം കേട്ടോ ഞാൻ. അപ്പോൾ അത് ഇങ്ങനെ ഈ വേര് താഴോട്ട് ഈ മുള മുകളിലേക്ക് വരുന്ന തക്ക രീതിയിൽ ഞാനിത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരെണ്ണോടെയും വെച്ച് കൊടുക്കാം കേട്ടോളെ. അപ്പോൾ അതിനായിട്ട് ഞാനിത് എൻ്റെ അടുത്ത പൊട്ടറ്റോൻ്റെ മുള വന്നേക്കണതും കൂടി ഞാൻ മുറിച്ച് കൊടുത്തിട്ട് ബാക്കി വീണ്ടും ഞാൻ മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് വീണ്ടും നമുക്ക് മുള കിട്ടും. അപ്പം ഇത് ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ വെച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചുകൂടി ചകിരിപ്പൊടി ഇട്ട് അതിന് മുകളിൽ ചകിരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തു, കാണാമല്ലോ നിങ്ങൾക്കല്ലേ. നമ്മുടെ പൊട്ടറ്റോൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കരിയില വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നോക്കിയ ഫ്രണ്ട്സ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതേപോലെ നട്ട് ഞാൻ ചകിരിച്ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കരിയിലിട്ടൊന്ന് ഇച്ചിരി പൊത കൊടുക്കാം. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന നേരിട്ട് ആ മുളയിലേക്കോ അങ്ങനെ ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. വെയിലും നമ്മുടെ മുളയിലേക്ക് നേരിട്ട് ഇതും ചെല്ലത്തില്ല, വേര് പിടിക്കുകയും വേണമല്ലോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് പയ്യെ ഒന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതിനൊന്ന് പയ്യെ നനച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഒക്കെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.